വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ക്രാക്കിംഗ് ഡ്യൂഡ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഓക്കെ, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ചെറിയ വെയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൻ എന്നൊക്കെ കഴിഞ്ഞാൽ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളം കാണാൻ പോകാം. ഓക്കെ, ഏകദേശം പിള്ളേരൊക്കെ വെള്ളത്തിറങ്ങി നല്ലതായിട്ട് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ മരം കാണാൻ പറ്റും. അവിടെ വരെ റോഡാണ്, ടാറ്റ റോഡാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ ഒരു പ്ലോട്ടായിട്ട് തിരിച്ചേക്കുന്നതാണ്. ഇവിടെ ഒരു പ്ലോട്ടായിട്ട് തിരിച്ച സ്ഥലങ്ങളാണ്. ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടല്ല, ഒരു ഇതാണ്, ഒരു നമ്മുടെ ചെടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ ഇത് ഒരു അങ്ങനെയാണ്. ഓക്കെ, അങ്ങനെ ഉള്ളിലൊന്നും വെള്ളം കയറിയിട്ടില്ല ഗൈസ്. ഇതൊരു വീടാണ്. ഓക്കെ, ആ വീട്ടിലൊന്നും വെള്ളം എത്തിയിട്ടില്ല. അപ്പോൾ ഈ പാടത്ത് ഒരു വീട് മാത്രമേ ഉള്ളൂ. അത് ആ വീട് മാത്രമേ ഉള്ളൂ ഈ പാടത്ത്. ഓക്കെ ഗൈസ്, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 7 കാലമെങ്കിലും മിനിമം ഉണ്ടാവും. ഓക്കെ, എൻ്റെ വീടിൻ്റെ ഇച്ചിരി തൊട്ടടുത്താന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഇവിടെ മിക്കവാറും ഇങ്ങോട്ടേക്ക് കയറാൻ ചാൻസ് ഉണ്ട്, കരയിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് അവിടെ അപ്പുറത്ത് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തേക്ക് വരണമെങ്കിൽ ആ തിണ്ടുള്ളതുകൊണ്ടാണ് ഇച്ചിരി കുറച്ച് ഇങ്ങോട്ട് വരുന്നത്. മിക്കവാറും കയറാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ നിങ്ങളാ കാണുന്ന റൗണ്ട് ഇട്ട വീടില്ല, ആ വീടിൻ്റെ ബാക്കാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഓക്കെ, ആ വീടിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ആ വീടിൻ്റെ ബാക്കിലൊക്കെ വെള്ളം ആയിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ഒരു പറമ്പുണ്ട്. ആ പറമ്പിൽ വെള്ളം ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ മിക്കവാറും കയറാൻ ചാൻസ് ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ വെള്ളം ചെറുതായി കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആരും വീട്ടിൻ്റെ അധികം പുറത്തിറങ്ങാതിരിക്കുക. അത്യാവശ്യ സാധനത്തിന് മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ വീട് ഇത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൻ ഒക്കെ കഴിഞ്ഞാൽ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മിക്കവാറും കാര്യം തൊട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ചിലപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ മിക്കവാറും വീഡിയോ ഉണ്ടാവില്ല. വല്ല പറക്കി വെക്കണമെന്നൊക്കെ ചിലപ്പോൾ ഉണ്ടാവില്ല വെള്ളം കയറി കഴിഞ്ഞാൽ. ഓക്കെ, ഞാൻ വെള്ളം കയറുന്ന സമയത്തൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് അറിയിക്കുക. ഇനി വെള്ളപ്പൊക്കം കഴിഞ്ഞ വരെയും ഇങ്ങനത്തെ വെള്ളത്തിൻ്റെ ഒക്കെ അപ്ഡേഷൻ ആയിരിക്കും. നമ്മുടെ വെള്ളപ്പൊക്കം അപ്ഡേഷൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒക്കെ കഴിഞ്ഞാൽ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇനി അടുത്ത കിടിലൻ വീഡിയോ വീണ്ടും കാണാതിരിക്കും. കിടിലൻ വീഡിയോ അല്ല, നമ്മുടെ ഒരു വെള്ളപ്പൊക്കം അപ്ഡേഷനായിട്ട് വീണ്ടും കാണാതിരിക്കും. അർഷാദ് സൈനിങ് ഔട്ട്.